love you, baby. I love you, baby. ഹായ് ഓൾ, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന ഷേക്ക് എഫക്ട് വീഡിയോ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ശബ്ദം മ്യൂട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലും ആടിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ലിങ്ക് ആവശ്യമാണ്. ഷേക്ക് എഫക്റ്റിൻ്റെയും ബീറ്റ് മാർക്കിൻ്റെയും രണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലും ആടിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് പ്രസൻറ്റ് ലിങ്കാണ്. നിങ്ങൾക്ക് പ്രസൻറ്റ് ലിങ്ക് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്ക് വെച്ചിട്ട് നിങ്ങൾ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഒന്ന് ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. ലോഗിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് നമുക്ക് പ്രൊജക്റ്റ് എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ടല്ലോ ആപ്ലിക്കേഷൻ റൈറ്റ് സൈഡ്, അവിടെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. 24-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 24-ാം തീയതിയിലെ ഷേക്ക് എഫക്റ്റും. ഈ രണ്ട് ലിങ്കുമാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലും ആടിയിട്ടിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് ഷേക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത് നോക്കാം. ഷേക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്ത് കാണാൻ സാധിക്കുന്നത് മൂന്ന് ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഫോട്ടോയ്ക്കും മൂന്ന് തരത്തിലുള്ള ഷേക്ക് എഫക്റ്റുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബീറ്റ് മാർക്കിൻ ടേബിൾ എടുത്ത് നോക്കാം. ഇവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമുക്ക് ബീറ്റ് മാർക്കിൻ ടേബിൾ ഫസ്റ്റിൽ തന്നെ ഡയലോഗുകൾ പറയുന്ന സ്ഥലത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വലത്തോട്ട് ഡ്രാഗ് ചെയ്യുന്നതിനകത്ത് BGM വരുന്ന സ്ഥലമുണ്ട്. കറക്റ്റായിട്ട് ഫോട്ടോയും അതിൻ്റെ താഴെയായിട്ട് ഡയലോഗും കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിന് മുമ്പായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്താൽ നമുക്ക് ഡയലോഗിൻ്റെ ഫോണ്ടൊക്കെ കാണാൻ സാധിക്കുന്നു. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. മീഡിയ ചെയ്യുക. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് ആദ്യത്തെ റെഡ് ലൈൻ ഉണ്ടല്ലോ, ഓർത്തോ ഡ്രാഗ് ചെയ്യാൻ നേരത്ത് 3 സെക്കൻഡ് 53 മില്ലി സെക്കൻഡ് വരെ എത്തിയ ശേഷം ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എത്തിയ ശേഷം ആ ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്ത് ജസ്റ്റ് സോങ്ങിൻ്റെ താഴെ കൊണ്ടുപോകുക. അപ്പോൾ നമുക്ക് ഏകദേശം കാണാൻ സാധിക്കുന്നതായിരിക്കും ഫോണ്ടുകളും ഡയലോഗുകളും. നമുക്ക് ആദ്യത്തെ ഫോണ്ടുകളും ഡയലോഗിലും മാത്രമേ എഫക്റ്റുകൾ ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊന്നും എഫക്റ്റൊന്നും ചെയ്തിട്ടില്ല. ഈ ഫോണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്ത് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ആദ്യമേ തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അലൈറ്റ് മോഷനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ആദ്യത്തെ ഡയലോഗ് പറയുന്നിടത്ത് മാത്രമേ ഉള്ളൂ ഈ എഫക്റ്റുകൾ കൊടുത്തിട്ടുള്ളൂ, ബാക്കി രണ്ട് സ്ഥലത്തും എഫക്റ്റുകൾ കൊടുത്തിട്ടില്ല. നമുക്ക് എഫക്റ്റുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് നോക്കാം. 3 സെക്കൻഡ് 83 മില്ലി സെക്കൻഡ് മുതൽ ലാസ്റ്റ് എൻഡിങ് വരെ ഫോട്ടോസുകൾ കറക്റ്റായിട്ട് ഓരോ റെഡ് ലൈൻ മുതൽ നെക്സ്റ്റ് റെഡ് ലൈൻ വരെയും കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആദ്യമേ ആഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുക. നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. 3 സെക്കൻഡ് 53 മില്ലി സെക്കൻഡിന് ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നു. മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമൻസ് ക്വരി കൊടുക്കുന്നു. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ ആണെന്നത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുന്നു. വീണ്ടും നെക്സ്റ്റ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. മുകളിൽ കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ കോമൻസ് ചെയ്ത് കൊടുക്കുന്നു. നേരെ അല്ലാത്ത ഫോട്ടോകൾ മാത്രം മൂവ് ആൻഡ് ട്രാൻസ്ഫർ ചെന്നിട്ട് ഫസ്റ്റിലത്തെ ഓപ്ഷനും 3-ാമത്തെ ഓപ്ഷനും മാത്രം സെലക്ട് ചെയ്യുക. 3-ാമത്തെ ഓപ്ഷൻ സൂം ചെയ്യാനും ഫസ്റ്റിലത്തെ ഓപ്ഷൻ ഫോട്ടോ നേരെയാക്കാനും ഉപയോഗിക്കുന്നത്. കറക്റ്റായിട്ട് നേരെയാക്കി സെൻ്ററാക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ ആണത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ ഫോട്ടോസൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് എൻഡിങ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഫോട്ടോസുകൾ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുമെങ്കിൽ ഫോട്ടോസുകളും മ്യൂട്ട് ചെയ്ത് ഔട്ട്പുട്ടും അവിടെ നിന്ന് ലൈക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക്. എഡിറ്റിംഗ് വീഡിയോ പഠിക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 4 ഫോട്ടോകൾ മാത്രമേ ആഡ് ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ, ബാക്കി ഞാൻ എൻഡിങ്ങിലേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ എൻഡിങ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, എൻഡിങ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോസുകൾ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ആദ്യമേ ആഡ് ചെയ്ത് കൊടുത്ത് എൻഡിങ് വരെ കറക്റ്റായിട്ട് വെക്കുക. നമുക്ക് ആദ്യം തന്നെ ഡയലോഗിന് കൊടുത്തിരിക്കുന്ന എഫക്റ്റുകൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനുശേഷം ഫോട്ടോയുടെ എഫക്റ്റുകൾ കൊടുക്കാം. ആദ്യം വരിക, വീഡിയോയുടെ ആദ്യം വന്ന ശേഷം ആദ്യത്തെ ഡയലോഗും അതിൻ്റെ മുകളിൽ കാണുന്ന ഫോട്ടോ ഉണ്ടോ, രണ്ട് ലെയറിനും രണ്ട് തരത്തിലുള്ള എഫക്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഡയലോഗിൻ്റെ ലെയറിൽ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുന്നു. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ടു എഫക്റ്റ് എടുക്കുക. ഫസ്റ്റിലത്തെ ഡയലോഗ് ഉണ്ടല്ലോ, എല്ലാ ലെയർ കാണുന്നുണ്ടോ, എല്ലാ ലെയർ ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം അടുത്ത ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കും. നമ്മൾ കോപ്പി ചെയ്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് എല്ലാ ലൈൻ ഉണ്ടല്ലോ, എല്ലാ ലെയർ അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം വീഡിയോയുടെ ആദ്യം വന്ന ശേഷം അതിൻ്റെ മുകളിൽ കാണുന്ന ഡയലോഗിൻ്റെ മുകളിൽ ഒരു ഫോട്ടോ പോകുന്നുണ്ടല്ലോ, ആ ഫോട്ടോ ബ്ലാക്ക് ആയിട്ട് ഫോട്ടോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുന്നു. 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുന്നു, കോപ്പി ടു എഫക്റ്റ് എടുക്കുന്നു. അതിനുശേഷം വലത്തോട്ട് ഡ്രാഗ് ചെയ്ത ശേഷം നമ്മൾ ആ മുകളിൽ കാണുന്ന ഫോട്ടോയും മാത്രം ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്തിട്ട് നമ്മൾ കോപ്പി ചെയ്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുത്താൽ മതി. 3 ഡയലോഗ് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, 3 ഡയലോഗിനും കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫോട്ടോയുടെ എഫക്റ്റുകൾ കൊടുക്കാം. കറക്റ്റ് ഡയലോഗിനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി ഷേക്ക് എഫക്റ്റ് ടേബിൾ എടുക്കുക. ബാക്ക് അടിച്ച ശേഷം ഷേക്ക് എഫക്റ്റ് ടേബിൾ എടുത്തിട്ട് അതിൻ്റെ നടുക്ക് കാണുന്ന 2-ാമത്തെ ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. സെൻറ്ററിൽ കാണുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ടു എഫക്റ്റ് എടുക്കുക.
സെൻറ്ററിലെ ഫോട്ടോയാണ് നമ്മൾ കോപ്പി ചെയ്തിരിക്കുന്നത് പ്രത്യേക ശ്രദ്ധിക്കുക. അതിനുശേഷം ബീറ്റ് മാർക്കിൻ ടേബിളിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞ ഫോട്ടോയിൽ മാത്രം കറക്റ്റ് അപ്ലൈ ചെയ്തെടുക്കുക. ടൈമിംഗ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഫോട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത് 4 സെക്കൻഡ് 53 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫസ്റ്റ് ഫോട്ടോ, 4 സെക്കൻഡ് 53 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫസ്റ്റ് ഫോട്ടോയിൽ ഈ എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വലത്തോ ഡ്രാഗ് ചെയ്യാൻ നേരത്ത് അടുത്ത ടൈമിൽ മാത്രം നോക്കുക. 6 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ് സെക്കൻഡ് ഫോട്ടോ, 6 സെക്കൻഡ് 52 മില്ലി സെക്കൻഡ്. വീണ്ടും വലത്തോ ഡ്രാഗ് ചെയ്യുക. നമ്മൾ അടുത്ത ടൈം പറയുന്നത് മൂന്നാമത് അടിയുടെ ടൈം എന്ന് പറഞ്ഞാൽ 9 സെക്കൻഡ് 42 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുന്നു. എഫക്റ്റ് എടുക്കുന്നു. നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും വലത്തോട്ട് ഡ്രാഗ് ചെയ്യുക. ടൈം നോക്കി അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. 12 സെക്കൻഡ് 21 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിലും കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം 14 സെക്കൻഡ് 30 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിലും കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും വലത്തോട്ട് ഡ്രാഗ് ചെയ്യുക. നമ്മൾ ചെറിയ ഫോട്ടോകളൊന്നും കൊടുത്തിട്ടില്ല. 17 സെക്കൻഡ് 22 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിലും കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 17 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് ഇത്രയും ഫോട്ടോയിൽ മാത്രം കൊടുത്ത ശേഷം ബാക്ക് അടിക്കുക. ഷെയ്ക്ക് എഫക്റ്റ് ടേബിളിൽ ചെന്ന ശേഷം മൂന്നാമത് കാണുന്ന ഫോട്ടോയുടെ എഫക്റ്റാണ് നമ്മൾ കോപ്പി എടുക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുന്നു. എഫക്റ്റ് എടുക്കുന്നു. കോപ്പി ടു എഫക്റ്റ് എടുക്കുക. കോപ്പിയാണ് അതിൻ്റെ എഫക്റ്റ്. നമ്മൾ കോപ്പി എടുക്കുന്നു. അതിനുശേഷം ബീറ്റ് മാർക്കിൻ ടേബിളിൽ വരിക. 24ാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ ടേബിളിൽ വന്നിട്ട് ശേഷം വലത്തോട്ട് ഡ്രാഗ് ചെയ്യുന്നത് ഫസ്റ്റ് ഫോട്ടോ ടൈം എന്ന് പറഞ്ഞാൽ 5 സെക്കൻഡ് 48 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന വലിയ ഫോട്ടോ, 5 സെക്കൻഡ് 48 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുന്നു. എഫക്റ്റ് എടുക്കുന്നു. നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുന്നു. പിന്നെ വലത്തോട്ട് ഡ്രാഗ് ചെയ്യുന്നത് 8 സെക്കൻഡ് 31 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോട്ടോയിലും കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് വെക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് വെക്കുന്നു. അടുത്ത ടൈം 10 സെക്കൻഡ് 41 മില്ലി സെക്കൻഡ് കറക്റ്റായിട്ട് കാണാൻ മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നു. ആ ടൈമിൽ മാത്രം അപ്ലൈ ചെയ്തെടുക്കുക. അടുത്ത ടൈം 13 സെക്കൻഡ് 31 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോട്ടോയിലും കറക്റ്റായിട്ട് ഈ എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും വലത്തോട്ട് ഡ്രാഗ് ചെയ്യുക. വലത്തോട്ട് ഡ്രാഗ് ചെയ്യുന്നത് അടുത്ത ടൈമും പറയാം. 16 സെക്കൻഡ് 27 മില്ലി സെക്കൻഡ് കറക്റ്റായിട്ട് നോക്കുക. 16 സെക്കൻഡ് 27 മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫോട്ടോയിലേ അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. 18 സെക്കൻഡ് 19 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയിലും കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്ര ഫോട്ടോയിൽ കൊടുക്കാൻ നേരത്ത് കംപ്ലീറ്റ് ആകുന്നതാണ്. അതിനുശേഷം ഷെയ്ക്ക് എഫക്റ്റ് ടേബിളിൽ ചെന്നിട്ട് നമുക്കിനി ഒരു എഫക്റ്റിൽ മാത്രം കോപ്പി എടുത്താൽ മതി. ഫസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റ് നമ്മൾ കോപ്പി എടുത്തിട്ടില്ല. ഫസ്റ്റ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുന്നു. എഫക്റ്റ് എടുക്കുന്നു. കോപ്പി എടുക്കുന്നു. ഫസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റാണ് നമ്മൾ കോപ്പി എടുത്തിരിക്കുന്നത്. ബീറ്റ് മാർക്കിൻ ടേബിളിൽ വരിക. ബീറ്റ് മാർക്കിൻ ടേബിളിൽ വന്ന ശേഷം 3 സെക്കൻഡ് 53 മില്ലി സെക്കൻഡിന് ശേഷം ഒരു 5 ഫോട്ടോ അടുപ്പിച്ച് കൊടുത്തേക്കും കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ വലത്തോട്ട് ഡ്രാഗ് ചെയ്യുന്നത് വീണ്ടും കാണാൻ സാധിക്കും. അടുപ്പിച്ച് ചെറിയ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും നമ്മൾ എഫക്റ്റ് കൊടുത്തിട്ടില്ല. അടുപ്പിച്ച് കൊടുത്തേക്കുന്ന ചെറിയ ഫോട്ടോകളിലൊന്നും, ആ ഫോട്ടോയിലെല്ലാം ഈ എഫക്റ്റുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോയിൽ മാത്രം കൊടുത്താൽ മതി. നമ്മളൊക്കെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. നമുക്ക് ഫസ്റ്റിലെ തൊട്ട് തുടങ്ങാം. 3 സെക്കൻഡ് 53 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ചെറിയ ഫോട്ടോയിലെല്ലാം ഓരോ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. ജസ്റ്റ് പേസ്റ്റ് ടൈമൊന്നും നോക്കേണ്ട കാര്യമില്ല. ചെറിയ ഫോട്ടോയിലെല്ലാം കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുത്താൽ മതി. ചെറിയ ഫോട്ടോയിലെല്ലാം, നമ്മൾ എഫക്റ്റ് ഇല്ലാത്ത ഫോട്ടോയിലെല്ലാവരും കൊടുത്താൽ മതി. അങ്ങനെ ചിന്തിച്ചാലും മതി. എഫക്റ്റ് ഇല്ലാത്ത എല്ലാ ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. വേണ്ട വലത്തോട്ട് ഡ്രാഗ് ചെയ്യുക. അടുത്ത് കാണുന്ന രണ്ട് ഫോട്ടോയിൽ നമ്മൾ ഓൾറെഡി എഫക്റ്റ് വലിയ ഫോട്ടോയിൽ കൊടുത്തതാണ്. അതുകൊണ്ട് ആ ഫോട്ടോയിലൊന്നും കൊടുക്കരുത്. അതിനുശേഷം വീണ്ടും വലത്തോ ഡ്രാഗ് ചെയ്യുന്ന 7 സെക്കൻഡ് 46 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ചെറിയ ഫോട്ടോകളുണ്ട്. 3 എണ്ണം അടുപ്പിച്ച് കൊടുത്തേക്കുന്നത്. ആ 3 ഫോട്ടോയിലും ഓരോ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ബീറ്റ് മാർക്കിൻ രണ്ട് ലിങ്ക് ആവശ്യമാണെന്ന് മുമ്പ് പറഞ്ഞായിരുന്നു. 2 ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സാമ്പിൾ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. പ്രസൻറ്റ് ലിങ്ക് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്ക് വഴിയിട്ട് അലൈറ്റ് മോഷൻ ഒന്ന് ലോഗിൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അലൈറ്റ് മോഷൻ്റെ പ്രൊവേഷനായ ക്യാഷ് കൊടുത്ത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ടെൻഷനുമില്ല. എല്ലാം പക്കയായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും. 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസം നമുക്ക് ഫുള്ളായിട്ടുള്ള എല്ലാ ഷെയ്ക്ക് എഫക്റ്റുകളും ബീറ്റ് മാർക്കുകളും എല്ലാം കറക്റ്റായിട്ട് പ്രസൻറ്റ് ലിങ്കായിട്ട് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. എഡിറ്റിംഗ് വീഡിയോ പഠിക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫോട്ടോസുകളും മ്യൂട്ട് ചെയ്യാത്ത ഔട്ട്പുട്ടും ലഭിക്കാനായിട്ട് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവരും അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. കറക്റ്റായിട്ട് ലാസ്റ്റ് കാണുന്ന ചെറിയ ഫോട്ടോയിലെല്ലാം കൊടുത്താൽ മതി. ചെറിയ ഫോട്ടോയിൽ മാത്രമേ നമ്മൾ 3ാമത്തെ കാണുന്ന എഫക്റ്റുകൾ കോപ്പി എടുത്തിരിക്കുന്ന പേസ്റ്റ് കൊടുക്കാവുള്ളൂ. ഇത്തരം ചെയ്യാമെന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ ആദ്യം കൊണ്ടുവച്ച് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ വീ കണ്ടിരിക്കുന്ന കറക്റ്റ് ഷെയ്ക്ക് എഫക്റ്റിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ പ്രൊജക്റ്റ് ചെയ്യാൻ ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ടെലിഗ്രാം ചാനലിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ നമുക്കിനി സേവ് ചെയ്യാം. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ ഉണ്ടല്ലോ, സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസ് സെലക്ട് ചെയ്യുക. വീഡിയോസ് സെലക്ട് ചെയ്യാനായിട്ട് എക്സ്പോർട്ട് റെസൊല്യൂഷൻ കാണുന്നുണ്ട്. അത് സെലക്ട് ചെയ്ത ശേഷം ഫുൾ HD സേവ് ആകുമെന്ന് നോക്കുക. സേവ് ആയില്ല എങ്കിൽ HD നോക്കുക. HD സേവ് ആയില്ലെങ്കിൽ HD നോക്കുക. സ്യൂട്ട് ആകുന്ന നോക്കിയ ശേഷം നമ്മൾ താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്ക് യു ഓൾ.